ഹലോ, വെൽക്കം ബാക്ക് ടു DS കിച്ചൺ വേൾഡ്. ഇന്നത്തെ റെസിപ്പി ബോളിയാണ്. ആദ്യമായിട്ട് ബോളി ഉണ്ടാക്കാൻ നോക്കുന്നവർക്ക് ഉറപ്പായിട്ടും ഈ വീഡിയോ ഉപകാരപ്പെടും. കാരണം ഞാനിത് ആദ്യമായിട്ടാണ് ബോളി ഉണ്ടാക്കി നോക്കുന്നത്. ഇത് തന്നെ ഞാൻ പോസ്റ്റ് ചെയ്യാൻ കാര്യം എനിക്കുണ്ടായ കുറച്ച് മിസ്റ്റേക്സ് ഉണ്ട്. അപ്പം ആദ്യമായിട്ട് ചെയ്യുമ്പം ഇങ്ങനെയുള്ള കുറച്ച് മിസ്റ്റേക്സ് നമ്മൾ ശ്രദ്ധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ലതുപോലെ നമുക്ക് ബോളി ഉണ്ടാക്കാം. അതും ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ നമുക്ക് അടിപൊളിയായിട്ടൊരു ബോളി നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് ആദ്യം ഒരു കപ്പ് മൈദയാണ് എടുത്തേക്കുന്നത്. ഇത് 250 ml കപ്പാണ്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അതൊരു കളറിന് വേണ്ടിയിട്ടാണ്. പിന്നീട് ഒരു ലേശം ഉപ്പ്, ഒരു 2 നുള്ളു ഉപ്പ്, അതുപോലെ ഒരു 1/4 ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് ഈ മാവിലേക്കൊന്ന് പിടിപ്പിക്കാം. അതായത് നമ്മൾ പുട്ടിനൊക്കെ നനയ്ക്കുന്നത് പോലെ ഒന്ന് മാവിലേക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഈ മാവ് കുഴച്ചെടുക്കണം. ഒരു കപ്പ് മൈദാമാവാണ് ഞാൻ എടുത്തിരുന്നത്. അതിലേക്ക് ഒരു കപ്പ് വെള്ളം തന്നെ, അതേ സെയിം കപ്പിൽ തന്നെ ഞാൻ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ടാണ് കുഴച്ചെടുക്കുന്നത്. അതിപ്പോൾ ചപ്പാത്തിക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുമ്പോഴാണ് ആ ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ കുറേശ്ശെയായിട്ട് നമുക്കിത് വേഗം തന്നെ നമുക്കിത് കുഴച്ചെടുക്കണം. ഞാൻ വീഡിയോയുടെ ലെന്ത് കൂടുന്നത് കൊണ്ട് കുഴയ്ക്കുന്നതല്ല, ഞാൻ കുറച്ച് സ്പീഡായിട്ട് തന്നെ കൊടുത്തേക്കുന്നത്. ഇതിപ്പം ഒരു കപ്പ് മൈദയ്ക്ക് എനിക്ക് 1/2 കപ്പ് വെള്ളമാണ് വേണ്ടി വന്നത്. ഞാനിപ്പോൾ കൈയൊന്ന് കഴുകിയിട്ട് ഒന്നും കൂടെ സൈഡിലൊക്കെ ഉള്ള മാവ് ഞാനൊന്ന് ചേർത്ത് വെക്കുകയാണ്. ബോളിക്ക് വേണ്ടുന്ന കോട്ടിങ്ങാണ് നമ്മളിപ്പോൾ ഈ മൈദാമാവ് കൊണ്ട് കുഴച്ച് വെച്ചേക്കുന്നത്. ഇതിൻ്റെ പരുവെന്ന് പറയുന്നത് നമ്മൾ ഓട്ടടയൊക്കെ ഉണ്ടാക്കില്ലേ, ആ ഒരു പരുവാണ് കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ. ഇനി ഇതിലേക്ക് വേണ്ടുന്നത് എള്ളെണ്ണയാണ്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ എള്ളെണ്ണയാണ് ഒഴിക്കാൻ പോകുന്നത്. നമ്മൾ കുറച്ച് എണ്ണ മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഈ സ്പൂൺ കൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് എണ്ണ കിട്ടത്തക്ക വിധം ആക്കി കൊടുക്കാം. മാവിനെ നല്ലതുപോലെ സോഫ്റ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ എണ്ണ യൂസ് ചെയ്യുന്നത്. ഇനി ഇത് നമുക്കൊന്ന് അടച്ച് മാറ്റി വെക്കാം. ആ സമയത്തിന് നമുക്കിതിലേക്ക് വേണ്ടുന്ന കടലപ്പരിപ്പ് എടുക്കാം. 1 കപ്പ് കടലപ്പരിപ്പാണ് ഞാൻ എടുത്തേക്കുന്നത്. അതായത് 1 കപ്പ് മാവിന് 1 കപ്പ് കടലപ്പരിപ്പ്. പരിപ്പ് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിനോടൊപ്പം 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 നുള്ളു ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് 2 വിസിൽ കേൾക്കുന്ന വിധത്തിൽ വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ടുന്ന മധുരം തയ്യാറാക്കാം. അതിനായിട്ട് 1 കപ്പ് പഞ്ചസാരയാണ് എടുത്തേക്കുന്നത്. അതിനോടൊപ്പം ഒരു 4 ഏലക്ക തൊലി കളഞ്ഞത് കൂടി ചേർത്തിട്ട് നല്ലതുപോലെ നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് നമ്മുടെ പരിപ്പ് വെന്തിട്ടുണ്ട്. അതിലെ വെള്ളമെല്ലാം കളഞ്ഞിട്ടുണ്ട്. എന്നാലും അതിനകത്ത് ശകലം വെള്ളം നിൽപ്പുണ്ട്. അപ്പോൾ അതുകൂടി നമുക്ക് ഒരു അരിപ്പയിലിട്ടിട്ട് വെള്ളം മാറ്റിയെടുക്കണം. പരിപ്പ് ഒരുപാട് കുഴഞ്ഞു പോവാതെ എടുക്കണം. കാരണം നമുക്കിത് ബോൾസ് ആക്കി എടുക്കാനുള്ളതാണ്. അപ്പം ഈ ഒരു പരുവത്തിൽ മതി. 2 വിസിലുകൊണ്ട് നമ്മുടെ പരിപ്പ് നല്ലതുപോലെ നമ്മുടെ കറക്റ്റ് പരുവത്തിൽ വെന്ത് കിട്ടും. ഇനി വെള്ളം ഒന്ന് വാർന്നു കഴിഞ്ഞാൽ നമുക്കിനി മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. പഞ്ചസാര പൊടിച്ച് അതേ ജാർ തന്നെയാണ് എടുത്തേക്കുന്നത്. തീരെ ചെറിയ ജാറാണ് അരയ്ക്കാൻ എടുക്കണമെന്നുണ്ടെങ്കിൽ 2 or 3 പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ അരച്ചെടുക്കണം. പരിപ്പെല്ലാം നല്ലതുപോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ നല്ലതുപോലെ ഒന്ന് കുഴച്ച് നോക്കുമ്പം നമുക്ക് ബോൾസ് ആക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ പരുവെന്ന് പറയുന്നത്. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് നമ്മുടെ ഈ അരച്ച് വെച്ചിരിക്കുന്ന കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ്. നെയ്യ് ചേർത്തിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്ന പഞ്ചസാരയും ഏലക്കയും കൂടെ നമുക്കിതിലോട്ട് ചേർത്തിട്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് കുക്ക് ചെയ്യാനായിട്ട്. എന്നിട്ട് നമുക്കിത് നല്ലതുപോലെ പഞ്ചസാരയും പരിപ്പ് വേവിച്ചതും കൂടെ നല്ലതുപോലെ നമുക്കിത് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പഞ്ചസാര ചേർത്ത് കഴിയുമ്പം കുറച്ചൊന്ന് ലൂസായിട്ട് തോന്നും. പക്ഷെ നമ്മൾ ഉടച്ച് ഇളക്കി കൊടുത്ത് കഴിയുമ്പം ഇത് വീണ്ടും ഡ്രൈ ആയിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴയ്ക്കുന്ന ആ ഒരു പരുവത്തിൽ നമുക്ക് ആക്കിയെടുക്കണം. ഇങ്ങനെ ഇതേപോലെ ആയിക്കിട്ട് നമുക്ക് അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന മാവ് 3/4 മണിക്കൂറായപ്പോഴാണ് ഞാനിപ്പോൾ എടുത്തത്. ഇനി അതിൽ ബാക്കി വന്ന എണ്ണ ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്.
അധികമൊന്നുമില്ല, നമ്മൾ 3 ടേബിൾ സ്പൂണോളം എണ്ണ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളായിരുന്നു. മാവ് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങ് വിട്ടുപോകുന്നൊരു പരുവമായിട്ടുണ്ട്. ഇനി ഞാനിത് ഒന്നും കൂടെ ഒന്ന് കുഴച്ചെടുക്കുകയാണ്. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്നത് പോലെ നല്ലതുപോലെ നമുക്കിതൊന്ന് കുഴച്ച് മാറ്റി വെക്കാം. ഇനി നമ്മൾ ഇത് പരത്താൻ പോവുകയാണ്. അതിനായിട്ട് കടലപ്പരിപ്പ് മിക്സ് എടുത്ത് കുറച്ച് ബോൾസ് ആക്കാം. ഞാനിപ്പോൾ ഒരു 3 ബോൾസാണ് വേഗം ആക്കി നോക്കുന്നത്. ബോൾസിൻ്റെ എന്ന് വെച്ചാൽ കറക്റ്റ് ഒരു നാരങ്ങയുടെ അത്ര വലിപ്പമാണ് ബോൾസ് ആക്കി എടുക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന ആ എണ്ണയിൽ കൈ ഒന്ന് തടവിയിട്ട് ശകലം മൈദാമാവ് എടുത്തിട്ട് നമ്മുടെ കൈവെള്ളയിൽ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് പരത്തി കൊടുക്കുക. ജസ്റ്റ് ഒരു കോട്ടിങ്ങിന് വേണ്ടിയിട്ട് മാത്രമാണ് ഈ മൈദാമാവ്. ഇനി ഇതിലേക്ക് നമ്മൾ ഉരുട്ടി വെച്ചിരിക്കുന്ന ആ ഒരു കടലപ്പരിപ്പിൻ്റെ ബോൾ എടുത്ത് വെക്കുക. എന്നിട്ട് ഇങ്ങനെ കവർ ചെയ്ത് എടുക്കണം. നമ്മൾ കവർ ചെയ്ത് കഴിയുമ്പം കുറച്ച് മൈദാമാവ് ഇങ്ങനെ ബാലൻസ് വരും. ആ ബാലൻസ് വരുന്നത് നല്ലതുപോലെ നമ്മൾ അത് മാറ്റി കൊടുക്കണം. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ചെയ്ത ബോളാണിത്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ചെയ്തപ്പം ഫില്ലിങ് പുറത്തോട്ട് പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് മൈദ ഇങ്ങനെ വെച്ചിട്ടാണ് ഞാൻ വീണ്ടും ബോളാക്കിയിട്ട് പരത്താനായിട്ട് മാറ്റിയത്. പക്ഷേ അതിൻ്റെ കുഴപ്പം എന്താണെന്ന് ഞാൻ പരത്തുമ്പോൾ കാണിച്ചു തരാം. നമുക്കപ്പോൾ പരത്താൻ വേണ്ടിയിട്ട് കുറച്ച് അരിപ്പൊടി തൂകുക. അരിപ്പൊടി തൂകുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഗ്രിപ്പ് കിട്ടും. മൈദാമാവാണെന്നുണ്ടെങ്കിൽ അത് തെന്നി വീണ്ടും പോവും. അപ്പം എന്നിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് കുറച്ചും കൂടി ഒന്ന് അരിപ്പൊടി ഒന്ന് മുകളിലൊന്ന് തൂകിയിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കാം. പരത്തുമ്പം ഒരുപാട് പ്രസ് ചെയ്ത് പരത്തണ്ട, അധികം ബലം കൊടുക്കാതെ പതുക്കെ പരത്തിയെടുത്താൽ മതി. ഇപ്പം ഞാൻ പരത്തി വന്നപ്പം തന്നെ എൻ്റെ മിസ്റ്റേക്ക് മനസ്സിലായി കാണും. ആ മൈദാമാവിൻ്റെ നമ്മൾ കൊടുത്ത കോട്ടിങ് കുറച്ച് മുന്നിലായിട്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആ ഭാഗത്ത് കടലപ്പരിപ്പ് വന്നിട്ടില്ല. ഇത് വെച്ചിട്ട് നമ്മൾ ചുട്ടെടുക്കുകയാണെന്നുണ്ടെങ്കിൽ മൈദയുടെ ടേസ്റ്റ് ആയിരിക്കും നമുക്ക് സൈഡിലെല്ലാം കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ വരാൻ പാടില്ല. ഈ ഒരു സൈഡ് ഫുള്ള് അങ്ങനെയാണ് എനിക്ക് വന്നത്. അപ്പം ഒന്ന് പരത്തിയിട്ട് നമുക്കതിനെ കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് ഇനി വരുന്ന ബോൾസ് നമുക്ക് നല്ലതുപോലെ റെഡിയാക്കി എടുക്കാം. ഒരു സ്പൂണ് കൊണ്ട് ഞാനിതെല്ലാം അങ്ങ് കട്ട് ചെയ്ത് മാറ്റുകയാണ്. എന്നാലേ അത് കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇനി നമുക്ക് ഇത് മാറ്റി വെക്കാം. അതിനുശേഷം ശകലം എണ്ണ തടവിയിട്ട് കുറച്ച് മൈദാമാവ് എടുക്കുക. ഒരു നാരങ്ങ വലിപ്പം അത്ര മതിയാവും. എന്നിട്ടത് നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് പരത്തി കൈവെള്ള വെച്ച് തന്നെ പരത്തിയിട്ട് അതിലേക്ക് കടലമാവിൻ്റെ ബോൾ എടുത്ത് വെക്കുക. എന്നിട്ട് ഇതിനെ നമ്മളിങ്ങനെ ഫോൾഡ് ചെയ്ത് നമുക്ക് നല്ലതുപോലെ ഇതിനെ ഒന്ന് കോട്ടിങ് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ജസ്റ്റ് ആ ഒരു കോട്ടിങ് മാത്രം മതി മൈദയുടേത്. അപ്പം ബാലൻസ് വരുന്നത് ഫുള്ള് നമുക്ക് മാറ്റിയെടുക്കാം. നമ്മളിങ്ങനെ മാറ്റിയെടുക്കുമ്പം കുറച്ചധികം പോയാലും കുഴപ്പമില്ല. നമ്മൾ ആ ഉള്ള ഒരു മൈദയുടെ ആ ഒരു കോട്ടിങ് വെച്ചിട്ട് നമുക്കിതിനെ ഫുള്ള് കവർ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അത്ര മതിയാവും നമുക്ക്. നല്ലതുപോലെ ഇനി ഇതിനെ ഒന്ന് കവർ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ പരത്തിയതുപോലെ തന്നെ നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ ആ ഒരു കോട്ടിങ് കറക്റ്റായിട്ടുണ്ട്. കണ്ടില്ലേ, ഇനി നമുക്കിത് പരത്താൻ പറ്റുന്ന ഒരു പരുവമായിട്ടുണ്ട്. ഇനി കുറച്ച് അരിപ്പൊടി തൂകുക. അതിനുശേഷം ഈ ബോൾ വെക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് നമുക്കിതിനെ പരത്തിയെടുക്കാം. ഇപ്പോൾ ഇത് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ
നമുക്ക് അടുത്തതും കൂടെ റെഡിയാക്കാം. ബോളി ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോഴുള്ള എക്സ്പീരിയൻസാണ് ഞാൻ പറയുന്നത്. ഒന്ന്, കടലപ്പരിപ്പ് നല്ലതുപോലെ അരയ്ക്കാൻ ശ്രമിക്കുക. അത് ചെറിയ ജാറിലിട്ട് 2-3 തവണകളായിട്ട് ഇട്ട് കൊടുത്ത് അരയ്ക്കുന്നതായിരിക്കും നല്ലത്. ഒരുമിച്ചിട്ട് അരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇടയ്ക്ക് 1-2 കടലപ്പരിപ്പൊക്കെ അരയാതെ കിട്ടി വരും. അതുപോലെ നമ്മൾ ഈ കവർ ചെയ്യുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഒരുപാട് മൈദാമാവിൻ്റെ ആവശ്യമില്ല. നല്ലതുപോലെ ഒന്ന് കവർ ചെയ്ത് ജസ്റ്റ് ഇതേപോലെ തന്നെ ഇങ്ങനെ ആക്കി എടുക്കുമ്പം നമുക്ക് ആ ബാലൻസ് ഫുള്ള് നമുക്ക് കിട്ടും. എന്നിട്ട് ജസ്റ്റ് അതുകൊണ്ട് തന്നെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് കവർ ചെയ്തെടുത്താൽ മതി. നമ്മുടെ ടേസ്റ്റ് കിട്ടേണ്ടത് മൊത്തം അകത്തുള്ള ഫില്ലിങ്ങിൻ്റെ ടേസ്റ്റാണ് നമുക്ക് വേണ്ടുന്നത്. ഇനി നമുക്ക് ഇതേപോലെ തന്നെ നമുക്ക് പരത്തിയെടുക്കാം. ഇനി ഇത് നമുക്ക് വേഗം തന്നെ ചുട്ടെടുക്കാം. ഇതാണ് ആദ്യം പരത്തിയ ബോളി. അതുപോലെ പരത്തി കഴിഞ്ഞപ്പോഴാണ് കടലപ്പരിപ്പ് ഇടയ്ക്കിടയ്ക്ക് അരയാതെ കിടക്കുന്നത്. നമ്മൾ പരത്തി കഴിഞ്ഞപ്പം അതിങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പം അരയ്ക്കുമ്പം നല്ലതുപോലെ ഫൈനായിട്ട് അരച്ചെടുക്കണം. ഇവിടെ കുട്ടികൾക്ക് നെയ്യ് ഒഴിച്ചിട്ടുള്ള ടേസ്റ്റ് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ശകലം നെയ്യ് ഒഴിച്ചിട്ടാണ് ഇത് ചുട്ടെടുക്കുന്നത്. നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവർക്ക് നെയ്യ് ചേർക്കണ്ട. ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളത് കൂടി ചുട്ടെടുക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. 1 കപ്പ് മൈദാമാവിന് 15 ബോളിയാണ് ചുട്ടെടുക്കാൻ പറ്റിയത്. അപ്പം ചുട്ടതെല്ലാം ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്.